ഒരു ചൈനീസ് റിസപ്ഷന് പോയ വിശേഷമാണ് നിങ്ങളായിട്ട് പങ്കുചേരുന്നത്. എല്ലാവരും തിരക്കിട്ട് സംസാരിക്കുന്ന രംഗങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവിടെ MC അനൗൺസ് ചെയ്യുന്നുണ്ട്, ബ്രൈഡ് ആൻഡ് ഗ്രൂം ഇസ് അറൈവിങ് സൂൺ എന്ന് പറയുന്നുണ്ട്. അത് തുടർന്ന് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഒരേ ഒരു ഡോറിലേക്ക് കണ്ണ് നട്ട് നിൽക്കുകയാണ്. എവിടെ നമ്മളുടെ ചീഫ് ഗസ്റ്റ്, ഇന്നത്തെ ചീഫ് ഗസ്റ്റായ ബ്രൈഡും ഗ്രൂമും ഒരു നോക്ക് കാണാനായിട്ട് എല്ലാവരും ആ ഡോറിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഫോട്ടോഗ്രാഫർ അങ്ങും ഇങ്ങും ഓടി കളിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഗ്രൂമും ബ്രൈഡും കൂടി ഇപ്പോൾ എത്തും. അതേപോലെ തന്നെ വളരെ സുന്ദരിയായിട്ട് ബ്രൈഡും എത്തി, അതേപോലെ ഗ്രൂമും. ബ്ലാക്ക് സൂട്ടിലാണ് ഗ്രൂമ്, അതേപോലെ വൈറ്റ് വളരെ മനോഹരമായ ഗൗണിൽ ചിരിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ നടന്ന് ഗ്രൂമിൻ്റെ കയ്യും പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളുടെ ഡൈനിങ് ടേബിൾ നിറയാൻ തുടങ്ങി. ഞങ്ങളുടെ സെർവിങ് ടേബിളിൽ ഞങ്ങൾക്ക് ഉള്ള മെനുവിൻ്റെ ഒരു ലിസ്റ്റാണ് ഈ കാണുന്നത്. ഇത്രയും ഐറ്റം ഇപ്പോൾ വരും എന്ന് നമ്മളെ അവരറിയിച്ചു. ഇപ്പോൾ സെർവ് ചെയ്യും എന്ന് അവർ വന്ന് പറഞ്ഞു. അതേ തുടർന്ന് ആദ്യം തന്നെ ഞങ്ങൾക്ക് റെഡ് വൈൻ ഞങ്ങൾക്ക് വന്ന് സെർവ് ചെയ്തു. അതൊരു സിപ്പ് എടുത്ത് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അതൊക്കെ മറ്റു അവരെ ഫാമിലി മെമ്പേഴ്സോ കൊളീഗ്സൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. ആദ്യം തന്നെ ഒരു സ്റ്റാർട്ടർ കൊണ്ടുവന്നു, എഗ്ഗ്, ഒരു വെജിറ്റബിൾ ഡ്രൈ, അതേപോലെ പിഗിൻ്റെ ഒരു ഫ്രൈ, ചിക്കൻ സോസ് ഇട്ടില്ല, അങ്ങനെ കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് ഈ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞും ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഡ്രിങ്ക്സൊക്കെ സിപ്പ് ചെയ്ത് ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത ഐറ്റമിലേക്കുള്ള വരവായി. എല്ലാവരും സംസാരിക്കുന്നുണ്ട്, പല തരത്തിലുള്ള അവരെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അവരെ കസ്റ്റംസിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സൂപ്പ് കൊണ്ടുവന്നത്. ചിക്കൻ ആൻഡ് മഷ്റൂം സൂപ്പാണ്. അത് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് ഒരു ഇവരെ ഒരു ഇവരെ ഐറ്റംസ് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്, ചൈനീസ് ഐറ്റംസ്. അവിടെ കൂടെ ഇരിക്കുന്നവരൊക്കെ ഞങ്ങളെ വളരെ കൗതുകത്തോടുകൂടി നോക്കുന്നുണ്ട്. കാരണം ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ ഇന്ത്യൻ കപ്പിൾസ് ആയിട്ടുള്ളത്, ബാക്കി എല്ലാവരും ചൈനീസ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കും അതൊരു രസകരമായ ഒരു അനുഭവമായിരുന്നു. എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഭക്ഷണം ഇഷ്ടമായോ എങ്ങനെ എന്നൊക്കെ. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അടുത്ത ഐറ്റം വന്നു, സ്റ്റർ ഫ്രൈ ആയിരുന്നു ഇത്. പ്രോൺസ്, ചിക്കൻ, നട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം കൂടിയിട്ടൊരു സ്റ്റർ ഫ്രൈ. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നമുക്ക് ഫിഷ് കുക്ക്ഡ് ഇൻ സോസ് കൊണ്ടുവന്നു. ഒരു ഹോൾ ഫിഷ് കുക്ക് ചെയ്തിട്ട് അത് സെർവ് ചെയ്യാനായിട്ട് അവരത് കൊണ്ട് മുന്നിൽ വെച്ചു. അങ്ങനെ ഓരോരുത്തർ സ്പൂണിൽ എടുത്തിട്ട് അത് സെർവ് ചെയ്യും. അങ്ങനെയാണ് അതിലുള്ളത്. ഇതും ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കുക്ക്ഡായിരുന്നു. ഫിഷൊക്കെ നല്ല കുക്ക്ഡായിരുന്നു. ആ സോസിൻ്റെ കൂടെ കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പം MC അവിടുന്ന് അനൗൺസ് ചെയ്തു, ബ്രൈഡും ഗ്രൂമും സ്റ്റേജിലേക്ക് എത്തി. അവർ ഷാമ്പെയിൻ ഓപ്പൺ ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അപ്പം ഇത് തുറക്കുന്നു എന്ന് പറയുന്നത് അവരുടെ ലൈഫ് നല്ല സ്മൂത്തായിട്ട് നീങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കസ്റ്റം ആണ് അവർ അവിടെ ചെയ്യുന്നത്. ബ്രൈഡ് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഗ്രൂം ആ മുടി തുറക്കാനുള്ള ശ്രമത്തിലാണ്. ഏതാനും നിമിഷങ്ങൾക്കില്ല അത് തുറക്കുന്നുണ്ട്. അങ്ങനെ അത് തുറന്നു. ഇനി അവിടെ കാണുന്ന ആ കപ്പിലേക്ക് അവരത് ഒഴിക്കും. സ്മൂത്തായിട്ടുള്ള ജീവിതം അവർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കസ്റ്റം അവർ ചെയ്യുന്നത്. ബ്രൈഡും ഗ്രൂമും കൂടി ഇനി അതിലേക്ക് കപ്പിലേക്ക് ഒഴിക്കും. അതങ്ങനെ നിറഞ്ഞ് എല്ലാ താഴെ കാണുന്ന എല്ലാ കപ്പിലേക്കും വളരെ സ്മൂത്തായിട്ട് നിറയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
അവർ ഷാമ്പെയിൻ ഒക്കെ എല്ലായിടത്തും ഒഴിച്ചു കഴിഞ്ഞപ്പം അവിടെ വന്ന് അവിടെ ഉള്ള ആള് എല്ലാം കപ്പൊക്കെ റെഡിയാക്കി. അതേപോലെ എംസിക്ക് അവർ ഫാമിലി മെമ്പേഴ്സിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഈ ഡ്രിങ്ക്സ് അവർ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് അവർ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഡ്രിങ്ക്സ് ഇത് അവർ അത് കഴിഞ്ഞ് അതിനോട് തുടർന്ന് തന്നെ ബ്രൈഡും ഗ്രൂമും കൂടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് അത് ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു കസ്റ്റംസാണ്, അവരെ ഒരു കസ്റ്റമാണ് ഈ കാണുന്നതെല്ലാം. ഇത് കഴിഞ്ഞതോടുകൂടിയിട്ട് അവരെ ഫാമിലി മെമ്പേഴ്സ് ഓരോരുത്തരായിട്ട് സ്റ്റേജിലേക്ക് ഇപ്പോൾ കയറി വരും. അതിനുള്ള അനൗൺസ്മെൻറ്റും അവിടുന്ന് എം സി ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഫാമിലി മെമ്പേഴ്സ്, അവരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ്, അതായത് ഗ്രൂമിൻ്റെ സൈഡിൽ നിന്നുള്ളതും ബ്രൈഡിൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാവരും എത്തി. അങ്ങനെ അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന അത്. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എത്തിയതിന് ശേഷം അവർ ഞങ്ങളെ അവിടെ ടോസ്റ്റ് പറയാനായിട്ട് എല്ലാവരെയും എഴുന്നേറ്റ് നിൽക്കാൻ അവരാവശ്യപ്പെട്ടു. അതേ തുടർന്ന് അവർ ഓരോ മംഗളങ്ങൾ, മൂന്ന് മംഗളങ്ങൾ അവർക്ക് നേർന്നുകൊണ്ട് നമ്മളോട് ടോസ്റ്റാണ് ഇനി പറയാൻ പോകുന്ന രംഗം കാണുന്നത്. The second toast wishes Kaida and Shaylee eternal love for each other. 祝福他们永结同心, 百年好合. Yeah! The third and final toast is a crowd favorite. It's to wish that the lovely couple will start a family soon. 第三杯，祝这对新人早生贵子，尽早开枝散叶。 എല്ലാം പറഞ്ഞ് നമ്മൾ സീറ്റിലിരുന്നപ്പോഴേക്ക് നമുക്കിവിടെ വന്നിരിക്കുന്നത് ലോട്ടസിൽ കുക്ക് ചെയ്ത ചിക്കനാണ്. അത് ഒരു നന്നായിട്ട് കുക്കായിട്ട് ഒരു സോസിൽ കുക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതും കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഐറ്റം വന്നത്. ഈ ഐറ്റം അബലോൺ വിത്ത് മഷ്റൂം ആൻഡ് സ്പിനാച്ച് ആയിരുന്നു. ഇത് ഇതുവരെ ഒരു ട്രഡീഷണൽ ഐറ്റം ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ചൈനീസ് ഐറ്റംസ് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഒന്നൊന്നിനായിട്ട് മെച്ചായിരുന്നു. അടുത്തതായിട്ട് വന്നത് നൂഡിൽസ് ആയിരുന്നു. അങ്ങനെ നൂഡിൽസൊക്കെ കഴിച്ച് അതിൻ്റെ കൂടെ തന്നെ ഒരു സ്വീറ്റ് ഡിഷും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി കഴിച്ച് അപ്പോൾ തന്നെ ബ്രൈഡും ഗ്രൂമും കൂടി വന്ന് ഞങ്ങളടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തു. അവർ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബ്രൈഡിൻ്റെ മദറിനോട് യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അങ്ങനെ വളരെ സന്തോഷകരമായിട്ടും രസകരമായിട്ടുള്ള ഒരു ചൈനീസ് റിസപ്ഷൻ വെഡ്ഡിങ് ആണ് ഞാനിവിടെ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് കാണുന്നത് ഞങ്ങൾ പോയ ഹോട്ടലിൻ്റെ വീഡിയോ ആണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. അത് കാറ് വന്നതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സീ യു അഗെയിൻ, ബൈ.